guys, hope all of you are doing great. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായി ഫുൾ കറക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റോപ്പ് 2 ദിവസത്തെ പരിപാടി കേട്ടോ, 2-3 ദിവസം. അപ്പം ഫസ്റ്റ് സ്റ്റോപ്പ് വന്നിട്ട് നമ്മൾ കാഞ്ഞങ്ങാട് ഒരു ബീച്ചുണ്ട്, അതിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, ബേക്കൽ ഫോർട്ടിൻ്റെ അടുത്താണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വേറെ പരിപാടികളൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ, ജ്യോതി, അമ്മായി, യാര, അമ്മൂസ് കൂടിയിട്ട് അവിടെ പോയി വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ കളിക്കാനൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവളുടെ ഏജിനെ പറ്റി ഒന്നുമേ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ബീച്ചിൽ ഇങ്ങനെ കറങ്ങി നടന്നു. ഈ സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ പാർക്കും ഉണ്ട്, ബീച്ചും ഉണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇലക്ട്രോണിക് കുട്ടികൾക്കുള്ള കളിക്കാനുള്ളതുണ്ട്, പിന്നെ മറ്റേ ചാടി കളിക്കുന്നതുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് നമ്മളെ ബീച്ചാണ്, അവിടെ ഹോഴ്സ് റൈഡ് ഉണ്ട്, ക്യാമൽ റൈഡ് ഉണ്ട്, ഒരു ഫുട്പാത്ത് പോലെ ഇങ്ങനെ കുറേ നടക്കാനൊക്കെയാണ്. നല്ലൊരു സ്ഥലം, നല്ല വൈബായിരുന്നു. നല്ല ക്ലൈമറ്റും കൂടി ആയതുകൊണ്ട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. എങ്ങോട്ട് ഇങ്ങോട്ട് കാക്ക യാരു സപ്പോർട്ട് ചെയ്യോ? യാരാ ഉണ്ടാവില്ലല്ലോ. അങ്ങോട്ട് നോക്കുക, വാ. അവിടെ റോക്കറ്റ് ഒക്കെ, ഇതിന് ബെൽറ്റ് ഉണ്ടോ? ഇല്ല തോന്നുന്നു. അതെനിക്കറിയില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളുടെ അറബികളെ ഒട്ടകം. ഇവിടെ വന്ന സമയത്ത് അമ്മൂസ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം യാരക്കുട്ടീനും അവളുടെ കൂടെ കയറ്റാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ആശാദിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കഷ്ടപ്പെടാൻ നിന്നിട്ടില്ല. അഡൾട്ടിന് റൈഡിന് 100 റുപ്പീസാണ്. അവർ ആ ഒരു അറ്റം വരെയൊന്നും പോവില്ല, പക്ഷെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കും. കുട്ടിക്ക് 50 റുപ്പീസാണ്. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഈ മഹാനെ നിങ്ങളാരും അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇതെൻ്റെ കസിൻ ജ്യോതിസാണ്, അമ്മയുടെ ഏട്ടൻ്റെ മകൻ. സോ വെൽക്കം ജ്യോതിസ് ടു മൈ വ്ലോഗ്. ഞാനെന്നെ കാണിച്ചു തരാം. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ യാരേൻ്റെ കുറച്ച് ഫോട്ടോസ് ഇവിടെ അമ്മക്കും അച്ഛനും ഫ്രെയിം ചെയ്ത് വെക്കുന്നത് വലിയ അതിയായ ആഗ്രഹമാണ്. ഒരു 4-5 മാസം എന്നോട് പറയുന്നത്. ഞാനത് വിട്ട് ഇതാ ഇപ്പം ഇന്ന് വിചാരിച്ച് പോയി ചെയ്തേക്കുക. പിന്നെ നമ്മളൊരു കഞ്ഞി ഹട്ട്, പടന്ന പറഞ്ഞ സ്ഥലത്തൊരു കഞ്ഞി ഹട്ടിലേക്കും പോകാനുള്ള പ്ലാനിലാണ്. അപ്പം ഫസ്റ്റ് യാരേൻ്റെ ഫോട്ടോ നമുക്ക് ഫ്രെയിം ചെയ്യാൻ, ലാമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റുഡിയോ ഉണ്ട്. ഞാൻ അവിടെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് ഫാമിലിയോടെ പോവാം. അതിൻ്റെ മുകളിൽ ഒന്ന് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടേക്കാം കേട്ടോ. പെർഫെക്റ്റ്. എന്നാ പിന്നെ നമുക്ക് പോയാലോ. തണുപ്പ് കാരണം ഓൻ ഇതന്നെ പരിപാടി, എപ്പോൾ നോക്കിയാലും കിടത്താൻ തന്നെ. ബൈ.
എൻ്റെ നേരത്തെ ഞാൻ കാണിച്ച കസിൻ ഉണ്ടല്ലോ, അവന് ഇപ്പം എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ലീവാണ്, ഇനി 26th പോകണ്ടു. അപ്പോൾ അവനുള്ളത് കൊണ്ട് അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ അവനും എടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. നമ്മളിപ്പോൾ പോകുന്നത് ഒരു സ്റ്റുഡിയോയിലോട്ടേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു, യാരാസ് ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് ഇവിടെ അമ്മക്കും അച്ഛനും. സോ ഇവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ ഷോപ്പുണ്ട് നമ്മളുടെ സെയിൻറ്റ് മേരി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് തന്നെ, നമ്മളുടെ പെറ്റ് ഷോപ്പിൻ്റെ അടുത്തായിട്ട് തന്നെ വരും. അപ്പം നമ്മൾ അവിടെ പോയിട്ടാണ് അവളുടെ ഫോട്ടോസ് കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് 4-5 സൈസ് ഉണ്ട് കേട്ടോ, A4 A5 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു 5-6 ഫോട്ടോസ് ഉണ്ട്. എല്ലാം അവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് നമ്മൾ ഫ്രെയിം ചെയ്യാൻ കൊടുത്തു. ഇനി നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് പടന്ന, കാസർഗോഡ് ഭാഗത്ത് ഒരു കഞ്ഞി ഹട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. എൻ്റെ മാമന്മാർ 2 പേര് ഫാമിലിയോടെ പോയതുകൊണ്ട് നല്ല അഭിപ്രായമായിരുന്നു. സോ മൈ ആശാത്തി അമ്മ കുറേ കാലേ കാത്തിക്കുന്നു പോണം പറഞ്ഞിട്ട്. അപ്പം നമ്മളൊന്ന് പോയേക്കാൻ വിചാരിച്ചു. നല്ല ആംബിയൻസ് ആണ് കേട്ടോ, നല്ലൊരു ഭംഗി, നല്ല സ്പേഷ്യസ് ആണ്. വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളൊരു 1:32 ഒക്കെ ആയപ്പം നമ്മൾ കഞ്ഞി ഹട്ട് എത്തി. പടന്ന ആണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. അവിടെ എത്തിയപ്പോൾ നമ്മൾ സീറ്റ് എടുക്കുന്നതിനെക്കാട്ടിയ മുന്നേ നമ്മളുടെ ഇഷ്ടമുള്ള ഫിഷ് സെലക്ഷൻ ആയിരുന്നു. 2-3 ടൈപ്പ് ഫിഷ് ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് ആകെ അറിയുന്ന കരിമീനാണ്. പിന്നെ അല്ലാതെ തന്നെ കൂന്തൽ, കല്ലുമ്മക്കായ, പ്രോൺസ്, അങ്ങനെ വേറെ കുറച്ച് മീനുകളും ഉണ്ടായിരുന്നു. ഇവർ ഫുൾ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. നല്ല എരിവും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റുള്ള ഒരു മാരിനേഷനായിരുന്നു. പടന്ന കഞ്ഞി ഹട്ടിലെത്തിയിരിക്കുന്നു. എന്നെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഓക്കെ, കഞ്ഞി കുടിക്കാത്ത ഞാൻ കഞ്ഞി കുടിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്. സക്സസ്ഫുള്ളി കഞ്ഞിയും മീനും കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഞ്ഞി കഴിക്കാത്ത ആളായത് കൊണ്ട് ഞാൻ ഫിഷിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇന്ന് അവർക്ക് കപ്പ കുറച്ച് ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് കപ്പ കുറച്ച് ഈ ഒരു പാത്രത്തിലായിരുന്നു കപ്പ കിട്ടിയത്. ബാക്കി കാണുന്ന ഫിഷൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. നല്ല മുള്ളും നടക്കണ്ട, മസ്റ്റ് ട്രൈ ആണ്. അവരുടെ മസാല കിടന്നു. പിന്നെ ഇവർ കഞ്ഞി കഴിച്ചതുകൊണ്ട് ഇവർക്ക് കഞ്ഞി ഇഷ്ടപ്പെട്ടു. സോ നമ്മുടെ കണ്ണൂർ ഇങ്ങോട്ടേക്ക് കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ പടന്ന കഞ്ഞി ഹട്ട് മസ്റ്റ് വിസിറ്റ്. അങ്ങനെ സക്സസ്ഫുള്ളി അമ്മേൻ്റെ ആഗ്രഹം നമ്മൾ തീർത്തു. അമ്മക്ക് വലിയ ആഗ്രഹമായിരുന്നു പടന്നേൻ്റെ കഞ്ഞി കുടിക്കാൻ. നമ്മൾ കുടിച്ചു കഴിഞ്ഞു. അടിപൊളി ഫുഡ്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? സൂപ്പറാണ്. ഫിഷ് പ്രത്യേകിച്ചിട്ട് സൂപ്പർ, നല്ല മോര്, അടിപൊളി. അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഫിഷ് കഴിച്ചിട്ട് മതിയാവുന്നില്ല. ജ്യോതി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഇവന്റെ 2ാമത്തെ തവണ കേട്ടോ ജ്യോതിഷന്റെ. പക്ഷെ എങ്കിലും നമ്മള് ഫസ്റ്റ് ടൈം ആണ്. നല്ല ആംബിയൻസ്, നല്ല സ്ഥലം, നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. എവിടെ എടുക്കാം. അപ്പം നമ്മള് 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും. ഇവിടെ എല്ലാവരും ഡിസ്കഷൻ ആണ് ഫുഡിന്റെ. നമ്മള് 4 കഞ്ഞി വാങ്ങി, 3 കരിമീൻ വാങ്ങി, ഒരു എന്തായിരുന്നു കല്ലുമ്മക്കായ, ഒരു കൂന്തല്. ഇതിനൊക്കെ കൂടിയിട്ട് 1400 ആയി. നമ്മൾ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും 2000-3000 ഒക്കെ ആയിരുന്നു അല്ലെ? 2000. പിന്നെ അതൊക്കെ അതിന്റെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന. അപ്പൊ കഞ്ഞി ലവേഴ്സ് ഒക്കെ, ഫിഷ് ലവേഴ്സ് ആണെങ്കിലും മതി ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് കഞ്ഞി ഹട്ട് പടന്ന. ഇന്ന് നമ്മൾ ഇനി ഫോട്ടോസ് എടുത്തിട്ട് വീട്ടിലോട്ടേക്ക് പോവാണ്. ഓക്കെ, ബൈ. നമ്മൾ പടന്നയിൽ പോയി നമ്മൾ തിരിച്ചെത്തി. ഇനി ഞാനും ജോതും സിനിമയ്ക്ക് പോകാൻ വിചാരിക്കുന്ന ജോ ആൻഡ് ജോ ട്രിവാൻഡ്രത്തിനെ കണ്ടു. അപ്പോൾ ഹീ സെഡ് ഇറ്റ് ഇസ് എ ഗുഡ് മൂവി. അപ്പോൾ ഇതിനായിട്ട് ഞാനും പോയി ഒന്ന് കണ്ടേക്കാം. വാട്ട് ഇഫ് ഇറ്റ് ഇസ് എ ഗുഡ് മൂവി. എല്ലാ മൂവീസും അപ്ഡേറ്റഡ് ആണ്.
സോ ഇത് മാത്രം ഒന്ന് പെൻഡിങ് ആയതുകൊണ്ട് വെറുതെ ഇരിക്കുകയാണല്ലോ. ചെറുതൻ അമ്മ നോക്കും. അപ്പം നമ്മൾ പോയി കണ്ടിട്ട് ഞാൻ അഭിപ്രായം പറയാം. നല്ല മൂവിയൊക്കെയാണ് എന്നാണ് കേട്ടത്. നിങ്ങൾ കേട്ടു തോന്നുന്നു. അപ്പം നല്ല മൂവിയൊക്കെയാണ് എന്നാണ് കേട്ടത്. സോ ലെറ്റ്സ് സീ, പോയി നോക്കിയിട്ട് പറയാം. നമ്മളിവിടെ പയ്യന്നൂർ രാജധാനി എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് പോകാൻ നോക്കുന്നത്. അവിടെ 4:30 ഷോ ഉണ്ട്. ഇപ്പോൾ 4:20 ആയി. ഇവിടെ അടുത്താണ് തിയേറ്റർ. അപ്പം നമ്മൾ പോയിട്ട് വരാം. ഇതാണ് പയ്യന്നൂർ രാജധാനി തിയേറ്റർ. ജോ ആൻഡ് ജോ. ഫസ്റ്റ് ഹാഫ് കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് ഹാഫ് മോശമില്ല, പക്ഷെ കുറച്ചൊന്ന് ബോറടിച്ചോ എന്നൊരു സംശയം. പക്ഷേ ജസ്റ്റ് ഒരു ടൈം പാസ് മൂവി, വെറുതെ പോയി ഇരിക്കുമ്പോഴൊക്കെ പോയി കാണാൻ പറ്റിയൊരു മൂവി. അങ്ങനെ നമ്മൾ തിരിച്ച് പയ്യന്നൂർ എത്തിയപ്പം പയ്യന്നൂർ സിറ്റി ബാഗിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ കുടയില്ല. അതുകൊണ്ട് കുട വാങ്ങാനായിട്ട് പോയപ്പം നമ്മളുടെ ആശയത്തേക്ക് വേറൊരു സാധനം കിട്ടി. അതിൻ്റെ മേലേന്ന് ഇറക്കാൻ കുറച്ച് പണി പെട്ടു. പക്ഷെ എന്നാലും ഇപ്രാവശ്യം അച്ഛൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മൾ മുങ്ങി. വാ പിന്നെ വാങ്ങാം, വാ അച്ഛക്ക് കാണിച്ചു കൊടുത്തിട്ട് വാങ്ങാം. വാ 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 ഇറങ്ങിക്കോ. എല്ലാത്തിലും കയറിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി അവളെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് 3 കുടയും കൊണ്ട് വീട്ടിലെത്തി. നമുക്ക് 2 യാരക്കുട്ടിക്ക് 1. പിന്നെ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ സെറമണി വേണമല്ലോ. നല്ല മഴയുണ്ടായിരുന്നു. ആശാത്തിക്ക് കുട കൊടുത്തതാ കളിക്കാം. പക്ഷെ ആശാത്തി നനഞ്ഞു കുട നിലത്തുമായിരുന്നു. അങ്ങനെ എൻ്റെ 2-3 ദിവസത്തെ കറക്കം ദാ ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ആഡിയോസ് അമീഗോസ്, ബൈ. എനിക്കും പിടിക്കാരാ. ആ കൊട മിക്കവാറും പോവും.